നമസ്കാരം, വെൽക്കം ബാക്ക് ടു വീറ്റിൽ വേൾഡ്. നമ്മളുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലതീഷ് തിലകൻ. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പുതിയ വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ വീടുകളിൽ സാധാരണ ഉപയോഗിക്കുന്ന ഒരു റെഫ്രിജറേറ്ററിനെ കുറിച്ചാണ്. അതായത് ഫ്രിഡ്ജ്. വീടുകളിലെല്ലാവരും ഉപയോഗിക്കാറുണ്ട്, സർവ്വസാധാരണമായി ഉപയോഗിക്കുന്നൊരു എക്യുപ്മെൻ്റാണ് ഇത്. നമ്മൾ പൊതുവേ അങ്ങനെ ക്ലീനിങ്ങിനെ കുറിച്ചൊന്നും നമ്മളങ്ങനെ ശ്രദ്ധിക്കാറില്ല. ചിലവർ ചെയ്തു പോകാറുണ്ട്. ക്ലീനിങ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് കുറച്ച് ബാക്ടീരിയാസൊക്കെ വന്ന് അങ്ങനെ ഫുഡൊക്കെ ബാഡ് സ്മെല്ല് ഫുഡൊക്കെ സ്പോയിൽ ചെയ്യാനുള്ള ചാൻസസ് ഒക്കെ കൂടുതലാണ്. അപ്പോൾ അത് വീട്ടിലെ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്തപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ ആക്കി നിങ്ങൾക്ക് കുറച്ച് ടിപ്സും കൂടി ആഡ് ചെയ്ത് അതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. കണ്ടു നോക്കാം. നമുക്കിപ്പോൾ നമ്മുടെ വീട്ടിലെ ഫ്രിഡ്ജിൻ്റെ അവസ്ഥ ഒന്ന് ആദ്യം നോക്കിയതിന് ശേഷം നമുക്ക് ക്ലീനിങ്ങിലേക്ക് കിടക്കാം. ഇപ്പോൾ ഫ്രീസറിൻ്റെ പോർഷനാണിത്. ഈ ഇവിടേക്ക് അങ്ങനെ അഴുക്ക് കിടപ്പുണ്ടാവും. ഈ ബീഡിങ്ങൊക്കെ ഉണ്ടോ, ഡോറിൻ്റെ ബീഡിങ്. അതുപോലെ തന്നെ ഇത് ഈ എല്ലാ ട്രേകളും അഴുക്കുണ്ട് താഴെ അത്യാവശ്യം. ഇതിപ്പോൾ ഇതിനു വേണ്ടി തന്നെ ആയിട്ട് 2 മാസമായിട്ട് ക്ലീൻ ചെയ്യാത്ത ഇരിക്കുന്ന ഫ്രിഡ്ജാണ് ഈ ഒരു ബീഡിങ്. ആദ്യം ഇതിൽ ഇരിക്കുന്ന നമുക്ക് പാർട്സൊക്കെ നമുക്ക് അതായത് ഐറ്റംസ് എല്ലാം റിമൂവ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് ക്ലീനിങ് തുടങ്ങേണ്ടത്. അതിന് മുമ്പായിട്ട് നമുക്ക് ആദ്യം പവർ ഓഫ് ചെയ്യാം. അതിനുശേഷം പ്ലഗ് റിമൂവ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് ഇതിൻ്റെ ഓരോ പാർട്സായിട്ട് നമുക്ക് അഴിച്ചെടുക്കാം. കാര്യം ഇത് ഓരോ ട്രേ ആയിരിക്കും, ഓരോ റാക്കിലും ഇങ്ങനെ സ്ലോട്ടിലേക്ക് ഇറക്കി വെച്ചിരിക്കുന്നതായിരിക്കും. ഇത് 1 by 1 ആയിട്ട് നമുക്ക് പ്ലാസ്റ്റിക് പീസും ഗ്ലാസ്സും ഒക്കെ ആയിരിക്കും. അപ്പോൾ നോർമലി അതിൻ്റെ ഒരു ചെറിയ ലോക്കലും കാര്യങ്ങളൊക്കെ ആയിരിക്കും കിടക്കുന്നത്. അത് വളരെ ശ്രദ്ധിച്ച് നമുക്ക് അഴിച്ചെടുക്കുക 1 by 1 ആയിട്ട്. ഇതൊരു റബ്ബർ ബീഡിംഗ് ആണ്. റബ്ബർ ബീഡിങ് സാധാരണ ഒരു ചെറിയൊരു സ്ലോട്ടിലേക്ക് പുഷ് ചെയ്ത് ഇറക്കി വെച്ചിരിക്കുന്ന ടൈപ്പിലേക്ക്. അപ്പോൾ ഏതെങ്കിലും ഒരു കോർണർ പിടിച്ചിട്ട് നമുക്കിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ മുഴുവനായിട്ട് ഇങ്ങനെ നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ സ്ലോവിലത് ചെയ്താൽ മതി. അധികം ഇത് പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ആ കോർണറിൽ വെച്ച് കീറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ആ സ്ലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും, അതൊരു ഐഡിയ കിട്ടും ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇത് ഇങ്ങനെ അഴിച്ചെടുത്ത് ചെയ്യാനാണെങ്കിൽ നമുക്ക് കൂടുതൽ അഴുക്ക് അതിൻ്റെ അതിൽ നിന്ന് പോകാനായിട്ട് ഈ സൈഡിൽ കാണുന്ന ബ്ലാക്ക് ഇതൊക്കെ നമുക്ക് ഇത്തിരി കൂടി നീറ്റായിട്ട് നമുക്കൊരു ബ്രഷ് ഉപയോഗിച്ച് കഴുകിയെടുക്കാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അഴിച്ചെടുത്തത്. അതിനുശേഷം നമുക്ക് ഒരു ഡ്രൈ ക്ലോത്ത് കൊണ്ടിട്ട് ഈ ഫ്രിഡ്ജിൻ്റെ താഴെയും ഗ്രൂവ്സിലൊക്കെ ആയിട്ട് കുറച്ച് നമുക്ക് വിസിബിളായിട്ടുള്ള അഴുക്ക് കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതൊന്നും നമുക്കൊരു ഡ്രൈ ക്ലോത്ത് കൊണ്ട് നല്ല രീതിയിലൊന്ന് വൈപ്പ് ചെയ്ത് മാറ്റാം. അതിനുശേഷം നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കുറച്ച് സോപ്പ് സൊല്യൂഷൻ, ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന വിം ലിക്വിഡാണ്. അതിൻ്റെ കൂടെ കുറച്ച് ബേക്കിംഗ് സോഡ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ബേക്കിംഗ് സോഡയും കൂടി ആഡ് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് ഇപ്പോൾ ബാഡ് സ്മെല്ല് കാര്യങ്ങളുള്ളത് റിമൂവ് ചെയ്യാനായിട്ട് ഇതും കൂടി എഫക്റ്റീവ് ആയിരിക്കും. അതിനുവേണ്ടിയാണ് ബേക്കിംഗ് സോഡ കൂടി ആഡ് ചെയ്തിരിക്കുന്നത്. ഇനി ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഉൾഭാഗത്തും ഡോറിലും ഇതിൻ്റെ ഗ്രൂവുകളിലൊക്കെ നമുക്കൊന്ന് നല്ല രീതിയിലൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അഴുക്കുള്ള എല്ലാ ഭാഗങ്ങളിലും ഇതുപോലെ നമ്മൾ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം അഴുക്ക് പെട്ടെന്ന് കിട്ടും. പിന്നെ ഇതുപോലുള്ള നമ്മളിപ്പോൾ സോപ്പ് ഓയിലും കെമിക്കലൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്ന സമയങ്ങളിൽ ഗ്ലൗസൊക്കെ ഉപയോഗിച്ചൊക്കെ ചെയ്യണമെങ്കിൽ അത്യാവശ്യം കൈ സേഫായി നമുക്കിരിക്കും. അതിനുശേഷം നമുക്ക് ഒരു ഡ്രൈ ക്ലോത്ത് കൊണ്ടിട്ട് ഈ സോപ്പ് ഓയിലൊക്കെ റിമൂവ് ചെയ്യാം. പതിയെ തുടച്ച് എല്ലാ ഗ്രൂവിൽ നിന്നും എടുക്കണം. അത് ചിലപ്പോൾ ഒരു 1-2 പ്രാവശ്യം നമ്മൾ ചെയ്യേണ്ടി വരും. ചിലപ്പോൾ അതിൽ കൂടുതൽ ചെയ്യേണ്ടി വരും. ഈ സോപ്പ് ഓയിലിൻ്റെ അംശങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഈ തുണി നമുക്കൊന്ന് നനച്ചെടുത്തിട്ട് വീണ്ടും വൈപ്പ് ചെയ്ത് എടുക്കേണ്ടി വരും. നല്ല രീതിയിൽ റിമൂവ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ സോപ്പിൻ്റെ അംശങ്ങളും അഴുക്കൊക്കെ അവിടെ ഇരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ ചിലപ്പോൾ ഒരു 2-3 പ്രാവശ്യം നിങ്ങൾ നനച്ച് ക്ലീൻ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഫ്രിഡ്ജിൻ്റെ അകത്തുള്ള ഇലക്ട്രിക്കൽ പാർട്സ് വരുന്ന ഏരിയ നമ്മൾ വെള്ളം ഉപയോഗിച്ച് ഇങ്ങനെ വൈപ്പ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും വെള്ളം ഇറങ്ങാത്ത രീതിയിൽ ഒന്ന് കെയർഫുള്ളായിട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഉൾഭാഗത്തെ ക്ലീനിങ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നില്ല, വ്യത്യാസം നല്ലോണം നല്ല തിളങ്ങുന്നുണ്ട്. ഇപ്പോൾ പുതിയ ഫ്രിഡ്ജിൻ്റെ ഒരു കണ്ടീഷൻ ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് വെക്കുന്ന പാർട്സൊക്കെ നമുക്ക് ആ സോപ്പ് ഓയിൽ തന്നെ വെച്ചിട്ട് ഒന്ന് ക്ലീനാക്കി ഡ്രൈ ആക്കി എടുക്കാം.
നമ്മൾ ഈ ക്ലീനാക്കി ഡ്രൈ ആക്കി എടുത്ത ഈ പാർട്സുകൾ ഓരോന്നായിട്ട് നമുക്ക് ഫിക്സ് ചെയ്യാം. ഈ റബ്ബർ ബീഡിങ്ങൊക്കെ അഴുക്കൊക്കെ നല്ല രീതിയിൽ പോയി നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ പതിയെ പതിയെ നമുക്കത് പ്രസ് ചെയ്താണ് അത് കയറ്റേണ്ടത്. അപ്പോൾ ഇതിങ്ങനെ സ്ലോലി അത് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഓരോ ട്രേയും നമുക്ക് എടുത്ത് അതിൻ്റെ പൊസിഷനുകൾ വെച്ചിട്ട് കെയർഫുള്ളായിട്ട് ചെയ്യണം. ഈ ഗ്ലാസ് ടൈപ്പ് ആയത് കാരണം താഴെ വീഴാനോ ലോക്കിൽ കറക്റ്റായിട്ട് വീണില്ല പൊട്ടാനൊക്കെ ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ പറയുന്നത്. അതൊക്കെ അതിൻ്റെ സ്ലോട്ട് നോക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് അഴിക്കാൻ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഇങ്ങനെ 1 by 1 ആയിട്ട് അഴിക്കുന്നതും ഇടുന്നത് ഈ വീഡിയോ ആക്കി ഇടുന്നത്. കാരണം എല്ലാവർക്കും അഴിച്ചെടുത്തൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആ വീഡിയോ ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഉൾഭാഗം ഏകദേശം നമ്മുടെ പൂർത്തിയായിട്ടുണ്ട്. അതിനുശേഷം നമുക്കിനിയിപ്പോൾ പുറത്തെ ഭാഗം എങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടതെന്നുള്ളത്. അതിലിപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട. നനഞ്ഞ തുണി വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് തുടച്ചാൽ മതി. എവിടെയെങ്കിലും ഇപ്പോൾ നമ്മൾ അഴുക്കായിട്ട് പിടിച്ചിരിപ്പുണ്ടെങ്കിൽ മാത്രം അവിടെ ഒന്ന് ഇത്തിരി സോപ്പ് സൊല്യൂഷൻ വെച്ചിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. അല്ലാതെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് നനഞ്ഞ തുണി വെച്ചിട്ട് തുടച്ച് കഴിഞ്ഞാൽ നല്ല ക്ലീനായിട്ട് കിട്ടും. പിന്നെ ഇതിൻ്റെ ബാക്കിൽ വരുന്ന ട്രെയിൻ ട്രേയുടെ ഭാഗം എന്ന് വെച്ചാൽ എപ്പോഴും നമ്മുടെ ഈ ഡീഫ്രോസ്റ്റ് ആകുന്ന വെള്ളം വന്ന് കെട്ടിക്കിടക്കുന്ന അവിടെയാണ്. അപ്പോൾ അതെപ്പോഴും ഇപ്പോൾ നമ്മളിങ്ങനെ ക്ലീൻ ചെയ്യാൻ എടുക്കുമ്പോഴത്തേക്കും ആ ഓസിൻ്റെ അവിടെയും പറഞ്ഞാൽ ഈ ട്രേയും നല്ല രീതിയിൽ ഒന്ന് ക്ലീൻ ചെയ്ത് നല്ല ഫ്രഷാക്കി എടുത്തിട്ട് നമ്മൾ റീഫിക്സ് ചെയ്ത് കൊടുക്കുക. അതെടുക്കാനായിട്ട് സിമ്പിളാണ്. ആ 2 ലോക്കിലാണ് ഇരിക്കുന്നത്. സിമ്പിളായിട്ട് നമുക്ക് എടുക്കുകയും ചെയ്യാൻ പറ്റും, ഇടാൻ പറ്റും. ആ ഇടുന്ന രീതി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അതിനുശേഷം ക്ലീൻ ആയതിനു ശേഷം നമുക്ക് ഒരു ടിപ്പും കൂടി ഞാൻ പറഞ്ഞുതരാം. ഇതിന് നമുക്ക് ചിരട്ട, നമ്മുടെ വീടുകളിൽ സാധാരണ കാണുന്ന ചിരട്ട ഒരു ഹാഫ് ചിരട്ട എടുത്തൊന്ന് കത്തിച്ച് കരിയാക്കി എടുക്കുക. എന്നിട്ട് ഇത് ഫ്രിഡ്ജിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തിലൊരു ചെറിയൊരു ട്രെയിലാക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ ബാഡ് സ്മെല്ലോ കാര്യങ്ങൾ ഇപ്പോൾ പ്രസൻ്റ്ലി ഉണ്ടെങ്കിലും ഇനി പെട്ടെന്ന് വരുന്ന സ്മെല്ലൊക്കെ ക്യാച്ചപ്പ് ചെയ്യും. ഇപ്പോൾ നമ്മൾ കണ്ട വീഡിയോ ഡബിൾ ഡോർ ഫ്രോസ്റ്റ് ഫ്രീ റെഫ്രിജറേറ്ററിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഇതുപോലെയൊക്കെ തന്നെയാണ് മറ്റുള്ള റെഫ്രിജറേറ്ററുമായത്. സിംഗിൾ ഡോർ ആണെങ്കിലും ഇതുപോലെയൊക്കെ തന്നെയാണ്. സിംഗിൾ ഡോറും ഡബിൾ ഡോറും തമ്മിൽ വ്യത്യാസം വന്നാൽ ഡോറിൻ്റെ വ്യത്യാസവും പിന്നെ ഫ്രീസറിൻ്റെ കപ്പാസിറ്റി ചെറുതായിരിക്കും. സിംഗിൾ ഡോറിലാകുമ്പോൾ നമുക്ക് ഡയറക്റ്റ് മാനുവൽ ഡീഫ്രോസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതൊരു 15 ദിവസം കൂടുമ്പോൾ ചെയ്യണം. ഫ്രോസ്റ്റ് ഫ്രീയിലൊക്കെ ആണെങ്കിൽ നമ്മളൊരു 1 മാസം 2 മാസം ആ ഗ്യാപ്പിൽ ചെയ്താൽ മതി. ഫ്രോസ്റ്റ് ഫ്രീയിലൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇതുപോലെ ഒരു 5-6 മണിക്കൂർ ഓഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെ ഒന്ന് നല്ല രീതിയിൽ റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ ബാക്ക് കോയിലിൽ വരുന്ന, അതായത് ഓട്ടോമാറ്റിക്കലി ഡീഫ്രോസ്റ്റ് ആകുന്ന ആ ഒരു കോയിലിൻ്റെ പോർഷൻ ഉണ്ട്. ആ പോർഷൻ്റെ അവിടെ ചിലപ്പോൾ ഐസ് പുറത്തേക്ക് പിടിച്ചിരിക്കുന്ന ഐസുകളുണ്ടെങ്കിൽ ഒരു 6 മണിക്കൂറൊക്കെ നമ്മൾ ബ്രേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് മൊത്തമായിട്ട് തന്നെ നമുക്ക് ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ അതും ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ ഒരു 6 മണിക്കൂർ റെസ്റ്റ് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതായിരിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഓരോ ചെറിയ ലോക്കുകളാണ് ഈ ഓരോ ട്രേയും ഫിക്സ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ലോക്കുകൾ നമ്മൾ അഴിക്കുമ്പോൾ സൂക്ഷിച്ച് അതിൻ്റെ ലോക്കിൻ്റെ പൊസിഷൻ നോക്കിയിട്ട് വേണം അഴിക്കാനായിട്ട്. പ്ലാസ്റ്റിക്കിൻ്റെയൊക്കെ പീസ് ആയത് കാരണം ഒരുപാട് നമുക്ക് ബലം കൊടുക്കാതെ അതിൻ്റെ ആ ഒരു ലോക്ക് നോക്കിയിട്ട് അഴിക്കാൻ ശ്രദ്ധിക്കുക. ഇത് എല്ലാവർക്കും ഉപകാരപ്രദമാകും എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്ത ഇതുപോലുള്ള വീഡിയോയുമായിട്ട് വരുന്നവരെ ബൈ ഫ്രം രജീഷ് തിലകൻ.